ഹിമാലയത്തിന്റെ ആകാശങ്ങളിൽ വജ്ര നീലിമയാർന്ന ഒരു പക്ഷി, ഗ്രാൻഡാല. തിളങ്ങുന്ന തവിട്ട് നിറത്തിൽ പെൺ ഗ്രാൻഡാലയും കൂടെയുണ്ട്. യഥാർത്ഥ മാന്ത്രികത അവരുടെ എണ്ണത്തിലാണ്. വലിയ കൂട്ടങ്ങൾ ആകാശത്ത് ഇരപിടിയന്മാരെ കബളിപ്പിച്ചുകൊണ്ട് വട്ടം കറങ്ങുന്നു. പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്നു. ബെറികളും പഴങ്ങളും നിറഞ്ഞിരിക്കുന്ന മരച്ചില്ലകളിൽ കൂട്ടമായി ആർത്തുല്ലസിക്കുന്നു. ചേക്കേറുള്ള ചില്ലകൾ നിമിഷ നേരം കൊണ്ട് ഇന്ദ്രനീലം കൊണ്ട് അലങ്കരിച്ച പോലെയാകുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 3000 മീറ്ററിലധികം ഉയരത്തിൽ താമസിക്കുന്ന അപൂർവ പക്ഷികളാണിവർ. ഒരു പർവ്വത നിരകൾക്ക് നേരെ നീങ്ങുന്ന നീല നദി പോലെ അവയുടെ കൂട്ടങ്ങൾ ആകാശ ചിത്രങ്ങളായി മാറും.